الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا جاءتهم الحسنة قالوا لنا هذه، وإن تصبهم سيئة يطيروا بموسى ومن معه، ألا إنما طائرهم عند الله ولكن أكثرهم لا يعلمون. وقالوا مهما تأتنا به من آية لتسحرنا بها فما نحن لك بمؤمنين. فأرسلنا عليهم الطوفان والجراد والقمل والضفادع والدم آيات مفصلات فاستكبروا وكانوا قوما مجرمين. ولما وقع عليهم الرجز قالوا يا موسى ادع لنا ربك بما عهد عندك، لئن كشفت عنا الرجز لنؤمنن لك ولنرسلن معك بني إسرائيل. ഫിർഔനും മൂസ നബിയും തമ്മിലുള്ള സംഭാഷണവും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. ഫിർഔനിന്റെ ധിക്കാരവും അഹങ്കാരവും ഒക്കെ ഫിർഔനിന്റെ ഓരോ വാക്കുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു 130-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വലഖദ് അഖദന ആല ഫിർഔൻ, ഫിർഔൻ കുടുംബത്തെ നാം പിടികൂടി, ബിസ്മീൻ, അല്ലെങ്കിൽ ഫിർഔനിന്റെ ജനതയെ നാം പിടികൂടി ബിസിനിയൻ വർഷങ്ങളോളം. വനഖ്സിം മിന സമറാത്ത്, ഫലവർഗങ്ങളിലൊക്കെ കമ്മി വരുത്തിയിട്ടും പരീക്ഷണം എന്ന നിലക്കൊക്കെ ഒരുപാട് വർഷങ്ങൾ. അതാണ് പരീക്ഷണങ്ങൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവുകളിലേക്കും ബോധ്യങ്ങളിലേക്കും വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതിനനുസരിച്ച് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഓരോന്ന് വരുമ്പോഴും നമുക്ക് നമ്മളെ കുറിച്ചും നമ്മുടെ പോരായ്മകളെ കുറിച്ചും ചിന്തിക്കാൻ കഴിയണം. ഏറ്റവും വലിയ പ്രതിഭാശാലി എന്ന് പറയുന്നത് സ്വന്തം പോരായ്മകളെ കുറിച്ച് മനസ്സിലാക്കുകയും അത് തിരുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതില്ലാതെ അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളെ ധിക്കരിക്കുക മാത്രമല്ല, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ അള്ളാഹുവിനെ നിഷേധിക്കുകയും അതിനെക്കുറിച്ച് പറഞ്ഞു വരാൻ വന്നിട്ടുള്ള പ്രവാചകനെ അംഗീകരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുക എന്നതൊക്കെ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണം എന്ന നിലക്ക് ഫിർഔനിന്റെ അഹങ്കാരവും ഫിർഔനിന്റെ തന്നിഷ്ടങ്ങളും ഒക്കെ കുറയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അള്ളാഹു വർഷങ്ങളോളം പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഅല്ലഹും യദ്ദക്കറു എന്ന ഖുർആൻ പറയുന്നത് അവൻ ചിന്തിക്കുകയും അവൻ ഓർക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തേക്കാം. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള പ്രയോഗങ്ങളുണ്ട്. അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം മനുഷ്യന്റെ മനസ്സിലുണ്ടാകാൻ, അവരങ്ങനെ ആയേക്കാം, അവരെ ബോധം ഉൾക്കൊണ്ടേക്കാം, അവരെ ഓർത്തേക്കാം, അവരെ ശ്രദ്ധിച്ചേക്കാം എന്നൊക്കെ അള്ളാഹു പറയുന്നത് ശരിക്കും നമ്മൾ ഓർക്കാനും നമ്മൾ തിരിച്ചറിവുള്ളവരാകാനും നമ്മൾ അള്ളാഹുവിനെ അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കാനും മറികടക്കാതിരിക്കാനും ഒക്കെയാണ്. 131-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫൈദ ജാഅത്ഹുമുൽ ഹസന, അവർക്ക് എല്ലാ നന്മകളും വന്നപ്പോൾ, ഖാലു അവര് പറയും, ലന ഹാദിഹി ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ അർഹിക്കുന്നതാണ്, ലന ഞങ്ങൾക്കുള്ളതാണ് ഹാദിഹി ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നെയും ഞങ്ങൾ അർഹിക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ വഇൻ തുസിബുഹും സയ്യിഅത്തുൻ, ഏതെങ്കിലും വിധത്തിൽ അവർക്കൊരു ദോഷമായിട്ട്, ഒരു വിപത്ത് അല്ലെങ്കിൽ ഒരു ദോഷം, ഒരു പരീക്ഷണം അവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മൂസയുടെയും മൂസയോടൊപ്പമുള്ളവരുടേതുമായിട്ടുള്ള ദുഷ്യഗുണമാണ് എന്നാണ് ഫിർഔൻ പറഞ്ഞിരുന്നത്.
ഇപ്പൊ നന്മ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, ഞങ്ങളുടേതാണ്. പൊതുവെ മനുഷ്യന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫിറോനും പറഞ്ഞിരുന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു ദോഷം വരികയാണെന്നുണ്ടെങ്കിൽ അത് മൂസാ നബിയിലേക്കും മൂസാ നബിയുടെ ആളുകളിലേക്ക് ചേർത്ത് വെക്കും. അപ്പോ വയൻ തുസിബുഹും സയ്യിഅത്തുൻ, ഒരു മോശം അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പരീക്ഷണം അവർക്ക് ബാധിക്കുകയാണെങ്കിൽ യത്തയ്യറു ബി മൂസ, അത് മൂസായുടെ ദുശ്ശകുനമായിട്ട് കാണും. വമ മാഹും മൂസയോടൊപ്പം ഉള്ളവരുടെയും അല അല്ല പറയാണ് അറിയുക, ഇന്നമാ ത്വാ ഇറുഹും ഇൻദ അല്ലാഹ്, തീർച്ചയായും അവരുടെ ദുശ്ശകുനം എന്നത് അള്ളാഹുവിന്റെ പക്കലുള്ളതാണ്. വലാക്കിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷെ അവരിൽ അധികം ആളുകളും അറിയുന്നില്ല എന്നതാണ്. ശരിക്കും നമ്മളെ അടുത്ത് വരുന്ന അള്ളാഹു എപ്പോഴും മനുഷ്യന് നന്മ മാത്രമേ വെക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ദോഷം വെക്കൂല. പിന്നെ ദോഷം എപ്പോഴാണ് സംഭവിക്കുന്നത്? അത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു. ദോഷം സംഭവിക്കുന്നത് നമ്മുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ആ ദോഷം സംഭവിക്കാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹുവിൻ്റെ അല്ലെന്ന് ഉറപ്പായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് ദോഷം, നമ്മൾ ഒരുപാട് മോശമായ കാര്യങ്ങൾ ചെയ്തു എങ്കിൽ അതൊക്കെ സംഭവിക്കാതെ പോട്ടെ എന്ന് ആര് വിചാരിക്കൂല, അള്ളാഹു വിചാരിക്കൂല. കാരണം അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് സംഭവിക്കാനുള്ള തൗഫീക്കും ഉണ്ടാകും. പക്ഷെ ആ മോശമൊക്കെ നമ്മുടെ പക്കൽ നിന്ന് വരുന്നതാണ്. അള്ളാഹുവായിട്ട് നമുക്കൊരു ദുരിതം, ഒരു ഇത് നമുക്ക് ഒരു പരീക്ഷണം എന്ന് നൽകും. എന്താ പറയാ, അയ്യൂബ് നബിയൊക്കെ മോശമായിരുന്നതുകൊണ്ടല്ലോ പരീക്ഷണം ഉണ്ടായത്. പരീക്ഷണം എന്ന നിലക്കല്ലാത്ത വിധത്തിലുള്ള ഏത് തരത്തിലുള്ള വിപത്ത് വരുന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങളുടെ പക്കൽ നിന്ന് വരുന്നതാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ദുശ്ശകുനം എന്ന് പറയുന്നത് അവർ അള്ളാഹുവിന്റെ പക്കലാണ്. വലാക്കിന്ന അക്സറഹും ലാ യഅലമൂൻ എന്നാണ്. പക്ഷെ അധികം ആളുകളും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ നന്മ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടേതാണ് എന്ന് പറയുകയും, എന്നാൽ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ ശരിക്കും പിന്നെ എന്താണ് ഫിർഔനിലേക്കും ഫിർഔനിന്റെ ആളുകളിലേക്കും ചേർത്ത് വെക്കുന്ന ഒരു രീതിയും സ്വഭാവമായിരുന്നു. പൊതുവെ മനുഷ്യരുടെ കൂട്ടത്തിൽ അങ്ങനെയുണ്ടല്ലോ, നല്ലതൊക്കെ നമ്മളതാണ്, മോശമൊക്കെ മറ്റുള്ളവരാണ്. നമ്മളെ അടുത്ത് എത്ര വീഴ്ച വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ മറ്റുള്ളവരുടെ കാരണം കൊണ്ട്, അവരങ്ങനെ പറഞ്ഞതുകൊണ്ട്, അവരങ്ങനെ ചെയ്തതുകൊണ്ട്, അവരന്ന് വരാത്തത് കൊണ്ട്, അവരതിൽ ഇടപെട്ടത് കൊണ്ട്. അങ്ങനെ നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മളെപ്പോഴും നല്ല പിള്ള ചമയാനാണ് പൊതുവെ മനുഷ്യൻ ശ്രദ്ധിക്കാറുള്ളത്. അങ്ങനെ ആകരുത് എന്നതാണ് ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈദാജാഅത്ഹും മുൽ ഹസനത്തു, നന്മയാണ് അവർക്ക് വന്നത് എങ്കിൽ ഖാലു, അവർ പറയും ലന ഹാദിഹി, ഇത് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. എന്നുവെച്ചാൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് പിന്നെ അർഹതപ്പെട്ടതാണ് എന്നവർ പറയും. വഇൻ തുസിബുഹും സയ്യിഅത്തുൻ, അവർക്കൊരു ദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ യത്തയ്യറു ബി മൂസ, അത് മൂസയുടെ ദുശ്ശകനമായിട്ട് അവർ കാണും. വമമാഹു, അവനോടൊപ്പമുള്ളവരുടെയും അല അറിയുക, ഇന്നമാ ത്വാ ഇർഹും ഇൻദല്ലാഹ്, തീർച്ചയായും അവരുടെ ദുശ്ശകുനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പക്കലാണ്. വലാക്കിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷെ അവരിൽ അധികം ആളുകളും അവര അതറിയുന്നില്ല എന്നാണ് അള്ളാഹു പറയുന്നത് കേട്ടോ. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് വഖാലു, അവര് പറയുകയും ചെയ്തു, മഹ്മാ തഅ്തിന ബിഹി മിൻ ആയത്തിൻ ലിതസ്ഹറബിന, മഹ്മാ തഅ്തിന ബിഹി, ഏത് തന്നെ ഒരു ദൃഷ്ടാന്തം, ഏതൊരു മിൻ ആയത്തിൻ, മഹ്മാ തഅ്തിന എന്ന് പറഞ്ഞാൽ എന്തൊന്ന് നീ കൊണ്ടുവന്നാലും, ബിഹി മിൻ ആയ, ഏതു തരത്തിലുള്ള ഒരു ദൃഷ്ടാന്തവുമായിട്ട് നീ വന്നാലും, ലിതസ്ഹറന, ഞങ്ങൾക്ക് സിഹ്ര് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ആഭിചാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊരു ആയത്തുമായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിലും, ഫമാ നഹ്നു ലക്ക, ഞങ്ങൾ നിന്നെ ബിമുഅ്മിനീൻ, വിശ്വസിക്കുന്നതല്ല. അപ്പോ പിന്നെ അവര് സിഹ്ര് ചെയ്തു എന്നത് സത്യം. അവരുടെ കയറുകളും അവരുടെ വടികളും ഒക്കെ പാമ്പായിട്ട് തോന്നി എന്നത് അവര് ചെയ്ത മാരണമാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത കൺകെട്ടാണ്, അവർ ചെയ്ത ജാലവിദ്യയാണ്. പക്ഷെ മൂസാ നബി അലഹിസ്സലാം ഒരിക്കലും സിഹ്റല്ല ചെയ്തത്. മൂസാ നബി അലഹിസ്സലാം അള്ളാഹുവിൽ നിന്നുള്ള അത്ഭുതകരമായ ഒരു ദൃഷ്ടാന്തമാണ് അവരെ കാണിച്ചത്. ആ ദൃഷ്ടാന്തം ജാലവിദ്യയല്ലെന്നും കൺകെട്ടല്ലെന്നും ബോധ്യപ്പെട്ടപ്പോഴാണ് ആ സാഹിറുകൾ, ജാലവിദ്യ കാണിച്ചിരുന്ന കൺകെട്ട് കാണിച്ചിരുന്ന ആ സാഹിറുകൾ മൂസാ നബിയിൽ വിശ്വസിച്ചത്. പക്ഷേ അവരിപ്പോഴും അള്ളാഹുവിന്റെ ദിവ്യ ദൃഷ്ടാന്തങ്ങളും തെളിവുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവുകളും മരണാനന്തര ജീവിതത്തെ കുറിച്ചുള്ള ബോധ്യങ്ങളും ഒക്കെ നൽകുമ്പോഴും അവർ പറയുന്നത് അത് സിഹ്റാണെന്നാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഏതൊരു സിഹറുമായിട്ട് ഞങ്ങളുടെ അടുക്കൽ വന്നാലും ഞങ്ങൾ നിന്നെ വിശ്വസിക്കൂല എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ മൂസാ നബി അലൈഹിസ്സലാം സിഹറുമായിട്ടല്ല ഇപ്പൊ വന്നിരിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അത്ഭുതകരമായ ദൃഷ്ടാന്തവുമായിട്ടാണ്, അള്ളാഹുവിന്റെ ദിവ്യ വചനങ്ങളുമായിട്ടാണ്, അള്ളാഹുവിന്റെ അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവുകളുമായിട്ടാണ്, അള്ളാഹുവിന്റെ ദൈവദൂതനായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും അവർ കാണുന്നത് മൂസാ അലൈഹിസ്സലാം പിന്നെന്താണ് സിഹ്റാണ് ചെയ്യുന്നത് എന്നതാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ വിധത്തിലാണ് പറയുന്നത്. വഖാലു, അവർ പറയുകയും ചെയ്തു, മഹ്മാത്തിന, നീ എന്തൊന്ന് തന്നെ ഞങ്ങൾക്ക് കൊണ്ടുവന്നാലും, ബിഹി മിൻ ആയത്തിൻ, ഏതൊരു ദൃഷ്ടാന്തവുമായിട്ട് നീ ഞങ്ങളുടെ അടുക്കൽ വരികയാണെങ്കിലും, ലിതസ് ഹെറന, നീ ഞങ്ങൾക്ക് സിഹിർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ നേരെ കൺകെട്ട് കാണിക്കുന്നതിന് വേണ്ടി, ആഭിചാരം ചെയ്യുന്നതിന് വേണ്ടി നീ ഏതൊരു ദൃഷ്ടാന്തവുമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും, ഫ അപ്പോൾ മാ നഹ്നു, ഞങ്ങളല്ല, ലക്ക, നിന്നെ, ബിമുഅ്മിനീൻ, വിശ്വസിക്കുന്നവരെ, നീ എന്തൊക്കെ കാണിച്ചാലും ശരി, എന്തുമായി വന്നാലും ശരി, ഞങ്ങൾ ഒരിക്കലും നിന്നെ പിന്നെ എന്ന് വെച്ചാൽ മായാ ജാലി തസ്ഹറന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തസ്ഹറന ബിഹ എന്ന് പറഞ്ഞാല് മായാജാലത്തിൽ അകപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ എന്തെന്ത് കാര്യങ്ങളായിട്ട് ഞങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നാണ്. ഒരു മിനിറ്റ്. ശരിക്കും നമുക്കറിയാം മൂസാ നബി അലൈഹിസ്സലാം ജാലവിദ്യയുമായിട്ടല്ല വന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ മൂസാ നബിയെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും ഒരു പ്രവാചകൻ എന്ന നിലക്ക് മൂസാ നബിയോടുള്ള സമീപനവും ഒക്കെ ആ വിധത്തിൽ പെരുമാറേണ്ടതായിരുന്നു. പക്ഷേ ഫിറോവിൻ അത് ചെയ്തില്ല എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നിലക്കും പിന്നെ മൂസാ നബി അലൈഹിസ്സലാമയെ വിശ്വസിക്കാനോ അംഗീകരിക്കാനോ മൂസാ നബി അലൈഹിസ്സലാം കൊണ്ടുവന്നിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനോ ഫിറോൻ റെഡിയായില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ സംഭവിച്ചെന്നുണ്ടെങ്കിൽ 133-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫ അർസൽന, അപ്പോൾ നാം അയച്ചു അലൈഹിം, അവരുടെ നേരെ ആ തൂഫാൻ, തൂഫാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം, ഞാൻ അപ്പോൾ അവരുടെ നേരെ വെള്ളപ്പൊക്കം അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടായി. നമ്മുടെ നാട്ടിലും നമ്മൾ കേൾക്കാത്ത, നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ വെള്ളപ്പൊക്കത്തെ കുറിച്ച്, വെള്ളപ്പൊക്കം ഉണ്ടായതിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. പിന്നെ നമ്മൾക്കിപ്പോ ഓർമ്മയിൽ നിൽക്കുന്ന വിധത്തിൽ തന്നെ നമ്മൾ വെള്ളപ്പൊക്കം കാണുകയും അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുകയും ഒക്കെ ചെയ്തു. ഒരുവിധം എല്ലാ പ്രദേശങ്ങളിലും തന്നെ അത് സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അത് കൃത്യമായി കാണുകയും അതിൻ്റെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് അനുഭവപ്പെടുകയും ഒക്കെ ചെയ്തു. അതേപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പും അള്ളാഹു, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അള്ളാഹു തന്നിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളുണ്ട്. കാറ്റ് അനുഗ്രഹമാണ്, മഴ അനുഗ്രഹമാണ്, വെള്ളം അനുഗ്രഹമാണ്, തീ അനുഗ്രഹമാണ്, ഇടിമിന്നൽ അനുഗ്രഹമാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു മറുവശമുണ്ട്. എന്തും ക്രമാതീതമായാൽ, ഇവിടുത്തെ സസ്യങ്ങളാകട്ടെ, ജന്തുക്കളാകട്ടെ, കൃമികീടങ്ങളാകട്ടെ, അള്ളാഹു തന്നിരിക്കുന്ന ഈ ഓരോ അനുഗ്രഹങ്ങൾക്കും അള്ളാഹു ഒരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. തോരാ മഴ തോരാതെ ദിവസങ്ങളോളം പെയ്താൽ നമുക്കത് പ്രയാസമാണ്. അങ്ങനെ ദിവസങ്ങളോളം പെയ്ത മഴയാണ് നൂഹ് നബി അലൈഹിസ്സലാമിയുടെ കാലത്ത് മഹാപ്രളയത്തിന് കാരണമായത്. നമ്മുടെ ജീവിതത്തിലെ മഹാപ്രളയത്തിന് കാരണമായതും അത് തന്നെയാണ്. 3 ദിവസമാണ് ഇവിടെ തുടർച്ചയായിട്ട് പെയ്തത്. നിലയ്ക്കാത്ത മഴ പെയ്തപ്പോൾ നമ്മൾ വല്ലാതെ അനുഭവിച്ചു എന്നുള്ളത് ശരിയാണ്. അപ്പൊ ഈ മഴ എത്ര അനുഗ്രഹമാണ്! മഴയെ കുറിച്ച് ഖുർആൻ പറയുന്നത് പോലും മഴക്കാറുകള് കാറ്റിങ്ങനെ അടിച്ച് വീശുമ്പോൾ സന്തോഷ സൂചകമായിട്ട് എന്നാണ് ഖുർആനിലെ പ്രയോഗം പോലും. അതൊക്കെ ഭയങ്കര അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ തന്നെയാണ് അള്ളാഹു ഒരു പരീക്ഷണം എന്ന നിലയിലേക്ക് മാറ്റുക. അപ്പൊ അത് നിലയ്ക്കാത്തതാകും, തോരാത്തതാകും, അത് മഹാപ്രളയമാകും, ചിലപ്പോ ഭൂമിയിൽ നിന്ന് ഉറവ പൊട്ടിന്ന് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു അനുഗ്രഹത്തെയും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ അതൊരു പരീക്ഷണമാകും എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവർക്ക് നേരെ അള്ളാഹു അയച്ച പരീക്ഷണങ്ങള് എണ്ണി എണ്ണി അള്ളാഹു പറയണം. ഫഅർസൽന അലൈഹിം, അവരുടെ നേരെ നാം അയച്ചു, അത്തുഫാൻ, മഹാപ്രളയം, ഫ്ലഡ്,
വൽ ജറാദ, ജറാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടുകിളിയാണ്. ശരിക്കും രണ്ട് പിന്നെ എന്താണ് ചത്ത വസ്തുക്കൾ, മയ്യത്തായത് രണ്ടെണ്ണത്തിന് നമുക്ക് കഴിക്കാം. അത് ഒന്ന് വെട്ടുകിളിയും ഒന്ന് പിന്നെ മീനുമാണ്. പിന്നെ ഈ രണ്ടെണ്ണം ചീഞ്ഞതല്ല, ചത്തത്. മനസ്സിലാവുണ്ടോ? നമ്മളെടുത്ത് കൊണ്ടുവരുന്നത് ചത്ത മീനല്ലേ കൊണ്ടുവരുന്നത്. പക്ഷെ അത് ഫ്രഷ് ആയിരിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാ തൊയ്യപ്പായിരിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, മോശമായത് കഴിക്കരുതെന്നാണ്. അപ്പൊ എന്തായാലും ചത്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നിർജീവമായതിനു ശേഷം കഴിക്കാൻ പറ്റുന്ന രണ്ടെണ്ണത്തിൽ ഒന്നാണ് ചെറാത്. പക്ഷെ കൂട്ടത്തോട് വെട്ടുകിളി വന്നാൽ എന്തുണ്ടാവും? വെട്ടുകിളിയെ കൊണ്ട് ശല്യമായാൽ എന്തുണ്ടാവും? വെട്ടുകിളി പിന്നെ ശരിക്കും വിളയൊക്കെ നശിപ്പിക്കും. പിന്നെ കൂട്ടത്തോടെയാണ് അത് ഇറങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ ഇതിൽ കണ്ടിട്ടുള്ളൂ. അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വിള നശിപ്പിക്കാനോ മറ്റുള്ളതിനൊക്കെ വേണ്ടിയിട്ട് അതിങ്ങനെ കൂട്ടത്തോടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിമിഷം നേരം കൊണ്ട് നമ്മള് തൃശ്ശൂർ കോൾപ്പാടത്തിൽ ഒരു തരം പുഴു ഇറങ്ങിയപ്പം എത്രയോ ഏക്കറിലെ നെൽകൃഷി വളരെ കുറച്ച് സമയം കൊണ്ട് അതങ്ങോട്ട് നശിപ്പിച്ചു എന്നാണ്. അള്ളാഹുവിന്റെ ശിക്ഷ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ചെറിയ ജീവികളെ കൊണ്ട് നിസ്സാരമായ സമയത്തിനുള്ളിൽ അള്ളാഹു അത് നടപ്പിൽ വരുത്തും എന്നാണ് നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടത്. ഇപ്പൊ വെട്ടുകിളി ഹലാലാണ് എന്നിരിക്കെ തന്നെ കൂട്ടത്തോടെ വെട്ടുകിളികൾ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രയാസം. വെട്ടുകിളി എന്ന് പറയുമ്പോൾ വലിയ കിളിയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അടുത്തതായിട്ട് വൽ കുമ്മൽ എന്നാണ്. കുമ്മലിന് രണ്ടർത്ഥമാണ് പറയുന്നത്. ഒന്ന് പിന്നെ എന്താണ് ഈ കീടങ്ങൾ എന്നുള്ള അർത്ഥം പറയുന്നുണ്ട്. മറ്റൊന്ന് ചില സഹാബികളൊക്കെ പറഞ്ഞിരിക്കുന്നത് പേൻ എന്നാണ്, തലയിലുള്ള പേനിനെ കുറിച്ചാണ്. എന്ത് സംഗതി എന്താ? അപ്പൊ നമ്മൾ സാധാരണ പറയാറുണ്ട് തലയിലിങ്ങനെ തലയിൽ രക്തയോട്ടം അല്ലെങ്കിൽ തലയുടെ നെർവ്സ് അങ്ങനത്തെ ഇത് ഉണ്ടാവുമല്ലോ ഒക്കെ സൂക്ഷ്മമായിട്ടുള്ളത്. ഒരു മസാജ് ചെയ്യുക എന്ന നിലയിൽ ഒരു ചൊറിച്ചിലോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ചിലപ്പം പടച്ചോൻ വെക്കുന്നതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കുറച്ചൊക്കെ ഉള്ളത്, എല്ലാ കുട്ടികളുടെ തലയിൽ ഇത്തിരിയൊക്കെ പേനൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഇത്തിരിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് കുറെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റൂല. നമുക്ക് വല്ലാതെ ഇടങ്ങേറ് പിടിക്കും ആലോചിക്കുമ്പോൾ തന്നെ. അത് എല്ലായിടവും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതം അസാധ്യമാകും, ഇടങ്ങേറ് പിടിക്കും. ആ വിധത്തിൽ അള്ളാഹു അവരുടെ നേരെ കീടങ്ങളെ അയച്ചു, പേനിനെ അയച്ചു. കീടങ്ങൾ എന്നും പറയുന്നുണ്ട്, കുമ്മൽ എന്നത് പേൻ എന്നുള്ള അർത്ഥത്തിലും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്തൊരു ജീവിയെയും അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിൽ അതിന്റെ ജീവിതത്തിന് ഒരു കൃത്യത ഉണ്ട്. അത് ഇത്ര ആയിരിക്കണമെന്നുണ്ട്. ആ ഇത്ര ആയിരിക്കണം എന്നുള്ള നിശ്ചിതമായ കണക്കിന്റെ പരിധി വിട്ട് കഴിഞ്ഞാൽ ഏതൊരു ജീവിയെ കൊണ്ട് നമുക്ക് ശല്യമാകും. അത് കൊതുകാണെങ്കിലും പ്രാണിയാണെങ്കിലും പാറ്റയാണെങ്കിലും പിന്നെ തേരട്ടയാണെങ്കിലും പുഴുക്കളാണെങ്കിലും ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതൊരു കൃത്യമായ അനുപാതത്തിലാകുമ്പോൾ ഈ പ്രകൃതിക്ക് അത് വേണ്ടതാണ്. ഈ പ്രകൃതിയിൽ അത് ഉണ്ടായിരിക്കണം. ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ്. പക്ഷേ അത് ക്രമാതീതമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള സകലമാന ദുരിതങ്ങളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോന്നും അങ്ങനെ ആലോചിക്കാം. വെള്ളം അനുഗ്രഹമാണ്, പക്ഷെ അത് പിന്നെ അത് കൂടുതലാകുമ്പോൾ പ്രശ്നമാണ്. അതോ അതേപോലെ തന്നെ വെട്ടുകിളി അനുഗ്രഹമാണ് കൂടുതലായ പ്രശ്നമാണ്, കീടങ്ങൾ അനുഗ്രഹമാണ് കൂടുതലായാൽ പ്രശ്നമാണ്. പിന്നെ അള്ളാഹു അയച്ചത് തവളകൾ എന്നാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റുന്നുണ്ട്, അത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സഹിക്കാൻ പറ്റും. തവള പാവാണെങ്കിലും നമുക്കതിനെ കൂട്ടത്തോടെ കാണുമ്പോൾ അറപ്പാവൂലേ. പിന്നെ അർപ്പകം പാടുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിയാണ് പറയണത്, എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണം എന്നൊന്നുമില്ല. പക്ഷേ ഒരു ശല്യമായിട്ട് അത് വന്നാലോ, അത് ക്രമാതീതമാകുമ്പോൾ അത് ശല്യമാവുമല്ലോ. അങ്ങനെ ശല്യമായിട്ട് എവിടെ നോക്കിയാലും ഇത് പാത്രത്തിലും അകത്തും പുറത്തും വീട്ടിലും മുള്ളിലും ഒക്കെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റും. നമ്മൾ ബാഗ് എടുത്താലും നമ്മൾ പിന്നെ പാത്രം എടുത്താലും നമ്മൾ അലമാരി തുറന്നാലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ, അപ്പൊ ഒരു പരീക്ഷണം എന്ന നിലക്കാകുമ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടുന്നതല്ല, അത് വ്യാപകമായിട്ട് ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കാം. അതേപോലെ രക്തം ചരിത്രത്തിൽ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചരിത്രത്തിൽ പറയപ്പെടുന്നത് അള്ളാഹു അല്ല, നമുക്കറിയില്ല. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമാണ് അവർ കോരി വെക്കുന്നത് എന്നാണ്. പക്ഷെ അവർ കുടിക്കാൻ എടുക്കുമ്പോൾ അത് രക്തമായിട്ടുണ്ടാകുന്നതാണ്.
അള്ളാഹു വിചാരിച്ചാൽ ഏതൊരു സംഗതിയെയും മാറ്റിമറിക്കാൻ പടച്ച തമ്പുരാന് സാധിക്കുമല്ലോ. ഇപ്പോ ഖിയാമത്ത് നാളിന്റെ ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന സംഭവമായിട്ട് അള്ളാഹു പറയുന്നത് പിന്നെ സമുദ്രം കരകവിഞ്ഞൊഴുകും എന്ന് പറയുന്നുണ്ട്, സമുദ്രം ആളിക്കത്തും എന്ന് പറയുന്നുണ്ട്. ഈ സമുദ്രം ആളിക്കത്തുന്നത് വെള്ളം എന്ന വെള്ളത്തിന്റെ രാസമൂലകം എന്താണോ അതിനോ അള്ളാഹു ഒന്ന് ടെസ്റ്റ് ചെയ്യണതല്ലേ. H2O ആണ് വെള്ളമെങ്കിൽ ഹൈഡ്രജൻ കത്തുന്നതും ഓക്സിജൻ കത്താൻ സഹായിക്കുന്നതുമാണ്. കത്തുന്നതും കത്താൻ സഹായിക്കുന്നതിനെയും കൂട്ടിയാണ് അള്ളാഹു ഈ വെള്ളം ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ, അള്ളാഹു അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമുദ്രം ആളിക്കത്തൂലേ. അതേപോലെ പടച്ച തമ്പുരാൻ നമ്മുടെ ശരീരത്തിലെ 80% ജലമാണ്. ആ 80% ജലം തന്നെ നമുക്കറിയാലോ പിന്നെ എവിടെ, എന്നാൽ ജലമായിട്ടല്ലല്ലോ നമ്മൾ കാണുന്നത്, നമ്മൾ മുറിച്ചു നോക്കിയാൽ രക്തമായിട്ടല്ലേ. എന്തിനേയും മാറ്റാനും എന്തിനേയും പിന്നെ അതില് ഓരോന്നായിട്ട് രൂപാന്തരപ്പെടുത്താനും പടച്ച തമ്പുരാന് സാധിക്കുമെങ്കിൽ അള്ളാഹു അങ്ങനെയൊക്കെ പരീക്ഷിച്ചു എന്നാണ്. അപ്പൊ കുടിക്കാനെടുക്കുമ്പോൾ അത് രക്തമായിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ, എന്താ ഇങ്ങനെ പറ്റും അത്? അങ്ങനെ അള്ളാഹു പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ഫിറൗന് വെച്ചു എന്നാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും പഠിക്കണം, എണ്ണി പഠിക്കണം. അപ്പൊ എത്ര പരീക്ഷണം ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം? വെള്ളപ്പൊക്കം, വെട്ടുകിളി, പേൻ, തവള, എന്താ പറയാ, രക്തം, 5. പിന്നെ അത് കൂടാതെ 9 പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട് മൂസാ നബിയുടെ. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പരീക്ഷണങ്ങളൊക്കെ ഓരോന്ന് വരും. ആയാത്തിൻ മുഫസ്സലാത്ത് എന്നാ പറയുന്നത് അള്ളാഹു, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, അല്ലാതെ ഇങ്ങനെ വെറുതെ കാട്ടിക്കൂട്ടലോ ഒന്നല്ല, ശരിക്കും വ്യക്തമായ ഈ ദൃഷ്ടാന്തങ്ങൾ മുഴുവനും. എന്ന് വെച്ചാൽ ഈ പരീക്ഷണങ്ങളൊക്കെയും ഫഅർസൽന അലൈഹിം, അവരുടെ നേരെ നാം അയച്ചു. ഫസ്തക്ബറു, അപ്പോൾ അവര് കിബിർ കാണിച്ചു, അഹങ്കാരം കാണിച്ചു. വക്കാനു ഖൗമം മുജ്രിമീൻ, അത് പറയാണ് ഞാൻ സൃഷ്ടിച്ച മനുഷ്യരാണെങ്കിലും എന്റെ അനുഗ്രഹങ്ങൾ അനുസരിച്ചാണ്, എന്റെ അനുഗ്രഹങ്ങളുടെ ഇതിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും അവർ കുറ്റവാളികളായിരുന്നു, അവർ ക്രിമിനലുകളായിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ ക്രിമിനലുകളായിട്ടാണ് എന്തെന്ത് പരീക്ഷണങ്ങൾ അയച്ചിട്ടും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോയത്, അവര് നിഷേധികളായത്, അവർ കിബിർ നടിക്കുന്നവരായത്. ഒരണുത്തൂക്കം കിബിർ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. ഈ ആളുകൾ അപ്പൊ എന്തുമാത്രം വലിയ കിബിറന്മാരായിരുന്നു ആലോചിച്ചോക്കെ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടോ നമ്മൾ ആലോചിച്ച് നോക്കണം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുകയും അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിക്കാതെ വരികയും, അള്ളാഹു ചിലപ്പോ നമ്മളെ ഒന്നിങ്ങനെ കൊട്ടി നോക്കും, ഒന്ന് തട്ടി നോക്കും, ചിലപ്പോ ഒന്നും കൂടി ശക്തമായിട്ട് കൊട്ടും. അതാണ് ഓരോ പരീക്ഷണങ്ങളും. അത് വെള്ളപ്പൊക്കമാകാം, അതിശക്തമായ ചൂടാകാം, താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളാകാം, അത് മറ്റെല്ലാ തരത്തിലുമുള്ള അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാകാം. ഇതിനോടൊക്കെയുള്ള നമ്മുടെ സമീപനം, ഓരോ പരീക്ഷണം വരുമ്പോൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണമുണ്ടോ? അതല്ല കൂടുതൽ കൂടുതൽ നിഷേധികളാവുകയാണോ? ഇതൊക്കെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ഫിർഔനും ഫിർഔനിന്റെ കൂട്ടാളികൾക്കും ഇത്രമേൽ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അയച്ചിട്ടും ഫസ്തക്ബറു, അവർ കിബിർ നടിച്ചു, കിബിർ കാണിച്ചു, കിബിർ നടിച്ചു. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ആയിപ്പോയത്? വക്കാനോ ഖൗമം മുജ്രിമീൻ, അവർ കുറ്റവാളികളായിട്ടുള്ള, അവർ ക്രിമിനലുകളായിട്ടുള്ള ജനതയാണെന്നാണ് അള്ളാഹു പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മനസ്സിൽ ശരിക്കുണ്ടാകണം. പിന്നെ എല്ലാ തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും അവർക്ക് എത്തിയിട്ടും അവരത് ഉൾക്കൊള്ളാനോ, അവരെ ഒരു വിനയപ്പെടാൻ, കിബിറിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ വിനയം, ഒന്ന് വിനയപ്പെടാനോ അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 134 ആയത്തിൽ അള്ളാഹു പറയുന്നത് നമുക്കറിയാലോ വാക്യ നമ്മൾ പഠിച്ചതാണ്, ആ സംഭവം ഖിയാമത്ത് നാളിലെ ഏറ്റവും ഭയാനകമായ സംഭവത്തെയാണ് വാക്യ എന്ന് പറയുന്നത്. ഇവിടെ അള്ളാഹു വക എന്ന് പറയുമ്പോഴും അതൊരു സംഭവം തന്നെയായിരുന്നു. ഏത്? വെള്ളപ്പൊക്കവും വെട്ടുകിളിയുടെ ശല്യവും തവളയും പേനും രക്തവും ഒക്കെയുള്ള പരീക്ഷണങ്ങൾ ഒരു വലിയ സംഭവം തന്നെയാണ്. അവർക്ക് അത്തരത്തിലുള്ള വിപത്തുകളൊക്കെ വന്ന് ഭവിച്ചപ്പോൾ അവർ പറഞ്ഞു, കാലു അവർ പറഞ്ഞു, യാ മൂസ, മൂസ ഇദുലനാ റബ്ബക്, നിന്റെ രക്ഷിതാവിനോട് നീ തേട്, ബിമ അഹിദ എന്തക്,
നിന്റെ പക്കൽ വാഗ്ദാനം ചെയ്ത അല്ലെങ്കിൽ കരാറ് ചെയ്തത് എന്ന് വെച്ചാൽ നിന്റെ നാഥൻ നിനക്ക് നൽകിയ ഒരു കരാറുണ്ടല്ലോ, ഒരു ഉറപ്പുണ്ടല്ലോ, അതനുസരിച്ച് നീ ഞങ്ങളോട് ദുആ ചെയ്യണം. അല്ല, നീ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. വലമ്മ വക്കഅ അലൈഹിം അലൈഹിം റിജ്സു, ഈ ശിക്ഷ അവർക്ക് വന്ന് ഭവിച്ചപ്പോൾ, അപ്പൊ ഈ ശിക്ഷയിൽ കിടക്കുകയാണ്. പലവിധ പരീക്ഷണങ്ങളെ, തൂഫാനാണെങ്കിലും ജറാദ് ആണെങ്കിലും കുമ്മലാണെങ്കിലും ലഫാദി ആണെങ്കിലും ഒക്കെ ഈ ഓരോരോ പരീക്ഷണം എല്ലാം കൂടി ഒരുമിച്ചല്ല കേട്ടോ വന്നത്. അത് പഠിക്കണേ. ഓരോന്ന് ഓരോ സമയത്താണ് മാറി മാറി മാറിയുള്ള പരീക്ഷണങ്ങൾ. ഓരോ സമയത്ത് അതാണ് ഖുർആൻ പറയുന്നത്, ഓരോ സമയത്ത് ഓരോ പരീക്ഷണങ്ങളും സംഭവിച്ചു കഴിയുമ്പോൾ ഓരോ പണിഷ്മെന്റ് ആണ് ശരിക്കും. അത് രിജസ് എന്ന് പറഞ്ഞ പണിഷ്മെന്റ് എന്നുള്ള അർത്ഥമുണ്ട്. ഓരോ പരീക്ഷണങ്ങളും ഓരോ വിപത്തും അവർക്ക് വന്ന് ഭവിക്കുമ്പോൾ കാലു അവര് പറയും, യാ മൂസ മൂസ റുദുലന റബ്ബക്, ആ വാക്കൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുക, നിന്റെ റബ്ബിനോട് നീ തേട്. അപ്പൊ റബ്ബിനെ അംഗീകരിക്കാത്ത, റബ്ബിന്റെ ദൂതനെ അംഗീകരിക്കാത്ത ആളുകളാണ് പ്രതിസന്ധി ഘട്ടത്തിൽ പറയണത്, നിന്റെ റബ്ബിനോട് നീ തേട്. ബിമാ അഹിദ ഇന്ദക്, നിന്നോട് ചെയ്ത കരാർ അനുസരിച്ച് നീ തേട്. നിന്നോട് ചെയ്ത കരാർ എന്താ? നീ വിളിച്ചാൽ നിന്റെ റബ്ബ് കേൾക്കുമല്ലോ. അല്ല പറയുന്നുണ്ടല്ലോ, ഫസ്തജീബു ലി, നിങ്ങൾ എന്നെ വിളിച്ച് തേട് എന്നൊക്കെ അല്ല പറയുന്നുണ്ടല്ലോ. ഏത് പ്രവാചകന്മാരോടും അള്ളാഹു അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കണത്. ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരോടും അള്ളാഹു പഠിപ്പിക്കണത് തന്നെയാണ്, നിങ്ങൾ എന്നെ വിളിച്ച് തേടും, എന്നോട് ഉത്തരം തേട്, ഞാൻ എന്നോട് ചോദിക്ക്, ഞാൻ ഉത്തരം തരാം എന്നാണ്. അപ്പോ നീ വിളിച്ചാൽ നിന്റെ റബ്ബ് കേൾക്കും, നീ പറഞ്ഞാൽ നിന്റെ റബ്ബ് കേൾക്കും. അതുകൊണ്ട് നിന്നോടുള്ള കരാർ അതാണ്. നീ ആ കരാർ അനുസരിച്ച് ഞങ്ങൾ അകപ്പെട്ട ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിന്റെ റബ്ബിനോട് നീ തേടും. നീ നീക്കി കളയുകയാണെങ്കിൽ അന്നാ, ഞങ്ങളിൽ നിന്നും അരിജിസ, ഈ പ്രതിസന്ധിയെ നീ നീക്കി കളയുകയാണെങ്കിൽ, ഈ പണിഷ്മെന്റ് ഈ ശിക്ഷയെ നീ നീക്കി കളയുകയാണെങ്കിൽ, ല, തീർച്ചയായിട്ടും, നുഅ്മിനന്നലക, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യാം. വല നുർസിലന്ന മഅക, നിന്റെ കൂടെ ഞങ്ങൾ അയക്കുകയും ചെയ്യാം. ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളെ, ഇസ്രായേൽ സന്തതികളെ ഫറോവയും കൂട്ടാളികളും അവരുടെ അടിമത്വത്തിൻ കീഴിലാക്കിയിരിക്കുകയാണ്. അവരുടെ അടിമത്വത്തിൻ കീഴിലാക്കിയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിക്കലും അവരെ ദ്രോഹിക്കലും അവരെ ശല്യം ചെയ്യലും അവരെ ഇടഞ്ഞാറാക്കലും ഒക്കെയാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ബനു ഇസ്രായേലുകൾ വരത്തന്മാരാണ്, വന്നുകൂടിയവരാണ്. കോപ്റ്റിക് വംശജരായിട്ടുള്ള, കിബ്തി വംശജരായിട്ടുള്ള ഫറോവമാർ ഈജിപ്തിൽ മുമ്പേ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ യൂസുഫ് നബിയുടെ കാലത്ത് യൂസുഫ് നബി അലഹിസ്സലാമക്ക് അവിടെ നൽകിയി അവിടെ ഉണ്ടായിരുന്ന സ്വാധീനവും അവിടുത്തെ പിന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ട് അള്ളാഹു അവിടുത്തെ രാജാവ് നിശ്ചയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് കിണറിൽ അകപ്പെട്ട് അവിടെ എത്തിപ്പെട്ട യൂസുഫ് നബിക്ക് ഇത്രമേൽ അനുഗ്രഹങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോ താൻ കണ്ട സ്വപ്നത്തിന്റെ ഭാഗമായിട്ട് തന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാവരെയും കൂടി അങ്ങോട്ട് വിളിക്കുകയും അവരെല്ലാവരും പിന്നീട് യൂസുഫ് നബിയുടെ സംരക്ഷണയിലും യൂസുഫ് നബിയുടെ സൗകര്യങ്ങളിലും ഒക്കെയായിട്ട് ജീവിക്കണം. കാരണം പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെയായിട്ടാണ് അവരുടെ ജീവിതം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് അങ്ങനെ ഉള്ള ഒരവസരത്തിലാണ് പിന്നെ ഇങ്ങനത്തെ ഒരു വർഷങ്ങൾക്ക് ഒരുപാട് ചരിത്രമുണ്ട് കേട്ടോ, ആ ചരിത്രങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും സാധിക്കും. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ശരിക്കും മൂസാ നബി പിന്നെ ഈ ബനു ഇസ്രായേലുകൾ അവിടെ എത്തുന്നത്. എന്നുവെച്ചാ നമുക്കറിയാലോ യാക്കൂബ് നബിയുടെ 12 മക്കള്, ആ 12 മക്കളിൽ നിന്ന് പിന്നീട് വലിയ തലമുറകൾ ഉണ്ടാവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ വന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ വളർന്നു വലുതായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് ബനു ഇസ്രായേലുകൾ. ബനു ഇസ്രായേലുകളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ തന്നെ വകവരുത്തിയേക്കുമെന്ന ഫിർഔൻ കണ്ട സ്വപ്നത്തിന്റെ പേടി ഫിർഔനിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോട് മഹാമോശമായിട്ടാണ് ഫിർഔൻ പെരുമാറുന്നതും
അവരോ പിന്നെ എല്ലാ തരത്തിലും അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ബനു ഇസ്രായേലുകളെ ഞാൻ നിനക്ക് വിട്ടുതരാം, എന്ത് വേണം, ഒന്നിനു പിറകെ ഒന്നായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും നിന്റെ റബ്ബ് നിന്നോട് ചെയ്ത കരാർ അനുസരിച്ച് നീ റബ്ബിനെ വിളിച്ച് തേടുമ്പോൾ ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിന്നെ ഞങ്ങൾ വിശ്വസിച്ചോളാം, നിന്റെ കൂടെ ബനു ഇസ്രായേലുകളെ ഞങ്ങൾ അയക്കുകയും ചെയ്യാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ പരീക്ഷണങ്ങളാണ് വന്നത്. അപ്പൊ തൂഫാൻ വന്ന സമയത്ത്, മഹാപ്രളയം വന്ന സമയത്ത് ഫിർഔൻ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഫിർഔൻ വിശ്വസിക്കുകയും ബനു ഇസ്രായേലുകളെ പറഞ്ഞയക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ പിന്നൊന്നുമില്ലല്ലോ, പിന്നൊന്നുമില്ല. അതോടുകൂടി എല്ലാം അല്ലാഹുവിന്റെ എല്ലാ അനുഗ്രഹത്തിലും ബർക്കത്തിലും ആയിത്തീരും. പക്ഷെ തൂഫാൻ വന്നപ്പോ മൂസാ അലൈഹിസ്സലാം ദുആ ചെയ്തു, ഫിർഔൻ വിശ്വസിച്ചില്ല, ബനു ഇസ്രായേലുകളെ കൂടെ പറഞ്ഞയച്ചില്ല, ഫ്ലഡ് നിലച്ചു. അത് കഴിഞ്ഞിട്ടും അവരുടേതായിട്ടുള്ള തന്നിഷ്ടങ്ങളും അവരുടേതായിട്ടുള്ള അതിക്രമങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയപ്പോ അള്ളാഹു എന്ത് ചെയ്തു, അള്ളാഹു അടുത്തത് വെട്ടുകിളി അയച്ചു. അപ്പൊ അവര് ശല്യം സഹിക്കാൻ പറ്റാണ്ടാകുമ്പോ എന്തുണ്ടാവും, മൂസ നിന്റെ റബ്ബിനോട് നീ ഒന്ന് തേട്. നമ്മളിത് ശരിക്കും പഠിക്കണട്ടോ, വലമ്മ വക്കാലിമി ടീച്ചേഴ്സ് എന്നാണ്. എന്ന് വെച്ചാല് അവർക്ക് വന്ന് അവർക്ക് വിപത്തുകൾ വന്ന് ഭവിക്കുമ്പോൾ അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും മൂസാ നബിയോട് പറയും, പിന്നെ യാ മൂസ മൂസ ഇദുലന റബ്ബക്, നിന്റെ റബ്ബിനോട് നീ തേട് മൂസ, ബിമാ അഹിദ ഇൻദക്, നിന്നോട് ചെയ്ത കരാർ അനുസരിച്ച്, നിന്നോട് ചെയ്ത കരാർ അനുസരിച്ച് എന്ന് പറഞ്ഞാല് നിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുമല്ലോ, ഞങ്ങൾക്ക് വേണ്ടി നീ ദുആ ചെയ്യേ. ലഇൻ കശഫ്ത അൻ കശഫ്ത അൻ അജിസ ആ ശിക്ഷ ഞങ്ങളിൽ നിന്ന് നീങ്ങി നീ നീക്കി കളയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം, കാരണം നീ മാത്രമാണ് ഞങ്ങൾക്ക് ഇനി ഒരു അഭയം. മനുഷ്യന്റെ പ്രതിസന്ധികളിൽ മനുഷ്യൻ സ്വാഭാവികമായിട്ടും ദൈവവിശ്വാസിയാകും. എത്ര ദൈവമില്ല എന്ന് പറയുന്ന ആളുകളും അവസാനം വിളിക്കുന്നതായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവസാനത്തെ അഭയം, അവസാനത്തെ അത്താണ് മൂസാ നബിയാണ്. അപ്പൊ മൂസ നീ തേട് മൂസ, നീ ഒന്ന് അള്ളാനെ വിളിക്ക് മൂസ, എന്നിട്ട് നീ ഈ ഈ ഒരു ശിക്ഷ നീക്കി കളയുകയാണെന്നുണ്ടെങ്കിൽ ലനു മിനന്ന ലക്ക, നിന്നെ ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കാം. വലനു സിലന്ന മഴക്ക, നിന്റെ കൂടെ ഞങ്ങൾ അയക്കുകയും ചെയ്യാം. ബനു ഇസ്രായേലുകളെ ഞങ്ങൾ അയക്കുകയും ചെയ്യാം. അതാണ് വാക്ക്, അതാണ് കരാർ കേട്ടോ. പിന്നെ നമുക്കറിയാലോ ഒരു കാരണവശാലും ഇത് ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഓരോ പ്രാവശ്യവും ഈ പറഞ്ഞതുപോലെ അനുസരിക്കാത്തത് കൊണ്ട് തന്നെയാണ് അള്ളാഹു അടുത്തത് അടുത്തത് അടുത്തതായിട്ടുള്ള ശിക്ഷ പരീക്ഷണങ്ങൾ വന്നത് എന്ന് ഈ ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അള്ളാഹു 135-ാമത്തെ ആയത്തിൽ പറയുന്നത് നോക്ക, ഫലമ്മ കശഫിന, നാം നീക്കിക്കളഞ്ഞപ്പോൾ, അൻഹും അവരിൽ നിന്നും, അരിജ ആ ശിക്ഷ നീക്കിക്കളഞ്ഞപ്പോൾ, ഇല അജലിൻ ഒരു നിശ്ചിത അവധിയിലേക്ക്, ഹും അവർ, ബാല്യഹോഹും അവരെത്തേണ്ട എന്നുവെച്ചാ അവരെത്തേണ്ട നിശ്ചിത അവധി വരെ നാം അവരിൽ നിന്ന് എല്ലാ വിപത്തുകളും ഒഴിവാക്കിയെന്നാണ്. എന്നുവെച്ചാ തൂഫാൻ വന്നു കഴിയുമ്പോ അള്ളാഹു പിന്നോട് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ പറയും, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അങ്ങനെ ശിക്ഷ അവരിൽ നിന്ന് ഒഴിവാക്കും. ഇതൊന്നും പെട്ടെന്ന് നടക്കുന്നതല്ല കേട്ടോ, എനിക്കിപ്പോ പറയാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും, പക്ഷെ ഇന്ന് തൂഫാൻ വന്നു നാളെ നീക്കി അങ്ങനെ ഒന്നുമില്ല. മഹാപ്രളയത്തിൽപ്പെട്ട് എടങ്ങേറാകുമ്പോഴാണല്ലോ, വെട്ടുകിളിയുടെ ശല്യം കൊണ്ട് എടങ്ങേറാകുമ്പോഴാണല്ലോ, അങ്ങനെ ഓരോന്നിൻ്റെയും അതിഭയങ്കരമായിട്ടുള്ള എടങ്ങേറുകൾ സംഭവിക്കുമ്പോഴാണ് മൂസാ നബിയോട് അവർ ആവശ്യപ്പെടുന്നതും മൂസാ നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും. ആ പ്രാർത്ഥനക്കനുസരിച്ച് അള്ളാഹു പ്രാർത്ഥനക്കനുസരിച്ച് പടച്ച തമ്പുരാൻ ഇത് നീക്കിക്കളയുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊരു സുപ്രഭാതത്തിൽ നടക്കുന്നതല്ല, അത് പെട്ടെന്ന് നടക്കുന്നതല്ല, അതിനൊക്കെ സമയപരിധിയും കാലപരിധിയും ഒക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ പ്രാവശ്യം അവര് പറയുമ്പോഴും അവരെത്തേണ്ട ഒരവധി അതാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, എത്രത്തോളം അവരെ പിടിക്കാമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, അത്രയും ആ അവധി വരെ നാം അവരിൽ നിന്ന് എല്ലാ വിപത്തുകളും ഒഴിവാക്കും. അപ്പൊ തൂഫാനാണ് വന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ
അതിശക്തമായ ഇടങ്ങേറിൽ പെട്ടിട്ട് വല്ലാതെ അങ്ങോട്ട് വിഷമിക്കുമ്പോൾ അള്ളാഹു അതങ്ങോട്ട് ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് പിന്നെ കുറച്ചു കാലം നല്ല സുഖത്തിലും സൗകര്യത്തിലും തന്നെ അങ്ങോട്ട് ജീവിക്കും. അല്ല, അങ്ങനെ ഒഴിവാക്കും. പിന്നെ അത് കഴിയുമ്പോൾ അടുത്തത് വരും. പക്ഷെ ഓരോന്ന് വന്നിട്ട് ഇവരിങ്ങനെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാ അങ്ങനെ പറഞ്ഞിട്ട് എന്തുണ്ടാവും? പിന്നെ എന്താണ്, ഇലാ അജലിൻ ഹും ബാല്യഹു, അവരെത്തേണ്ട ഒരവധി എത്തിക്കഴിഞ്ഞാൽ ഇതാഹും യങ് കുസൂൻ, അവര് വാക്കുമാറുന്നാണ്. അപ്പൊ ആലോചിച്ച് നോക്ക, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 9 പരീക്ഷണങ്ങൾ വന്നിട്ടും അവര് ആ പരീക്ഷണങ്ങളെ ഒന്നും ഉൾക്കൊണ്ടില്ല എന്ന് പറഞ്ഞാൽ അവരെന്തുമാത്രം വലിയ കിബിറായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക, എത്ര എത്ര ഒരു മനുഷ്യന്, മനുഷ്യന്മാർക്ക് ബുദ്ധി തരുന്നത് എന്തിനാ? മനുഷ്യന്മാർക്ക് ചിന്താശേഷി എന്തിനാണ്? തിരിച്ചറിവുകൾ എന്തിനാ? ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ പോരായ്മകളെ കുറിച്ച്, തങ്ങളുടെ ജീവിതത്തിൽ അബദ്ധങ്ങളെ കുറിച്ച്, തങ്ങളിൽ വന്നു പോയിട്ടുള്ള പിന്നെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അള്ളാഹുവിനെ ധിക്കരിക്കുകയും തന്നിഷ്ടം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ, ഒരു ബോധം, അതിനാണ് അള്ളാഹു പരീക്ഷണം. നമുക്കാണെങ്കിലും അള്ളാഹു പരീക്ഷണം വെക്കുന്നത്, അള്ളാഹു ഒന്ന് ശക്തമായി നമ്മളെ തട്ടുന്നത് മുട്ടുന്നതൊക്കെ അള്ളാഹിനെ കുറെ വിളിക്കാനല്ലേ. നമ്മൾ നിരന്തരമായിട്ടപ്പോ വിളിച്ചുകൊണ്ടിരിക്കും. രണ്ട് തരത്തിലാണ് മനുഷ്യൻ. ചിലർ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കും, ചിലർ അതോടുകൂടി എല്ലാം അറ്റച്ചു പോകും. അറ്റച്ചു പോകരുത്. നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ വെക്കുന്നത്. പല വിധത്തിലുള്ള പരീക്ഷണങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ എന്തെന്ത് അനുഗ്രഹങ്ങളാണോ ആ അനുഗ്രഹങ്ങൾ പരീക്ഷണമായിട്ട് വരും. നമ്മുടെ മക്കൾ നമുക്ക് അനുഗ്രഹമല്ലേ? മക്കൾ കൊണ്ടുള്ള പരീക്ഷണം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മാതാപിതാക്കൾ നമുക്ക് അനുഗ്രഹമല്ലേ? മാതാപിതാക്കൾ പരീക്ഷണമാകും. എല്ലാം എല്ലാം എല്ലാ അനുഗ്രഹങ്ങളും പരീക്ഷണമാകും. സ്വത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും ഒഴിവു സമയമാണെങ്കിലും ജീവിതത്തിന്റെ ഏതേത് അനുഗ്രഹങ്ങളും പരീക്ഷണമായിട്ട് വരും. എല്ലാ ശാരീരികമായ എല്ലാ അതുണ്ടല്ലോ, കണ്ണ്, ചെവി, കൈകാലുകൾ, ബുദ്ധി, ബോധം, തിരിച്ചറിവ്, എല്ലാം വേണ്ടതുപോലെ അല്ല എങ്കിൽ അതൊക്കെ പരീക്ഷണമാണ്. ഓരോ പരീക്ഷണങ്ങളോടും നമ്മുടെ ഉള്ള നമ്മുടെ നിലപാടുകൾ എന്താണ്, നമ്മുടെ സമീപനം എന്താണ് എന്ന് നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക. നമ്മൾ അതിനെ ഉൾക്കൊള്ളാം. നമ്മൾ കൂടുതൽ കൂടുതൽ എന്തിനാ അള്ളാഹു ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? എന്തിനാ മൂസാ നബിയുടെ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്? അതാണ് തുടക്കത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതിൽ നമ്മൾ അവസാനിപ്പിച്ചത് ലഅല്ലഹും യദ്ദക്കറൂ എന്നാണ്. അവര് ചിന്തിച്ചേക്കാം, അവര് മനസ്സിലാക്കിയേക്കാം, അവര് ഓർത്തേക്കാം. പക്ഷെ ഓർക്കാതെ പോകുന്നു, ചിന്തിക്കാതെ പോകുന്നു, ഉൾക്കൊള്ളാതെ പോകുന്നു, മനസ്സിലാക്കാതെ പോകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും അള്ളാഹുവിന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളോടും മോശമായ സമീപനവും എല്ലാ തരത്തിലും അതിനെ ഉൾക്കൊള്ളാതെ പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രയാസങ്ങൾ, അത് നമ്മളെടുത്ത് വരുന്ന വീഴ്ചയുടേതാണ്, അള്ളാഹുവിൻ്റെ അല്ല. അള്ളാഹു അങ്ങനെ നമുക്ക് ദോഷം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരാളില്ല. എവിടെയൊക്കെയോ നമ്മളെടുത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം പോരായ്മയെ മനസ്സിലാക്കാൻ, തെറ്റുകുറ്റങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ നമ്മളിലേക്ക് കണ്ണോടിക്കണം. എന്നിട്ട് നമുക്ക് കാര്യങ്ങളെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയേണ്ടതുണ്ടെന്നാണ്. അപ്പോ ഒന്നും കൂടെ അവസാനത്തെ ആയത്ത് ശ്രദ്ധിച്ചോളൂ, ഫലം മാക്കഷഫ്ന അൻഹുമുർ റിജ്സ, അവരിൽ നിന്നും നാം ആ ശിക്ഷയെ നീക്കിക്കളഞ്ഞപ്പോൾ ഇലാ അജലിൻ ഹും ബാല്യഹു, അവരെത്തേണ്ട ഒരവധി വരെ നാം ആ ശിക്ഷയൊക്കെ മാറ്റിക്കളഞ്ഞപ്പോൾ ഇതാഹും യങ് ഉസൂൻ, അവര് വാക്ക് ലംഘിക്കുകയാണ് ഉണ്ടായത്. ഓരോ പ്രാവശ്യം അങ്ങനെ അവര് വാക്ക് ലംഘിച്ചു, അവര് തന്നിഷ്ടം പ്രവർത്തിച്ചു. ഒരു പരീക്ഷണവും അവർക്ക് ചിന്തിക്കാനോ പാഠം ഉൾക്കൊള്ളാനോ സാധിച്ചില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, അവർക്ക് പരീക്ഷണം വരുന്നു, അവരുടെ പ്രവാചകൻ അവരോട് ഉപദേശിക്കുന്നു, പ്രവാചകനെ അവർ നിരാകരിക്കുന്നു, ആ പ്രവാചകനോട് ഇടങ്ങേറ് സഹിക്കാൻ പറ്റാതെ അവര് ദുആ ചെയ്യാൻ പറയുന്നു, ആ പ്രവാചകൻ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അവരുടെ പ്രയാസം മാറ്റി കൊടുക്കുന്നു. ഉറപ്പായിട്ടും ഇത് ദൈവദൂതൻ തന്നെയാണ് എന്ന് സമ്മതിക്കാൻ അവർക്ക് കിട്ടിയ എത്ര എത്ര അവസരങ്ങളെയാണ് അവർ നിഷേധിച്ചത്. ഇത് ദൈവീകമായിട്ടുള്ള പരീക്ഷണങ്ങൾ തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും ആ ബോധ്യങ്ങളിലേക്ക് വരാതെ എത്ര എന്തുമാത്രം അവര് കിബിറ് നടിച്ച് മാറി നിന്നു. ഇതൊക്കെ ഈ ചരിത്ര പാഠങ്ങളിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇത് നമ്മൾ വിചാരിക്കേണ്ട,
ഫിറൗനും കൂട്ടാളികളും മാത്രമാണ് ഇത്രയും കിബ്ർ കാണിച്ചത് എന്ന് വിചാരിക്കണ്ട. ഇന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നമ്മുടെ കൂട്ടത്തിലും ഉണ്ട്, നമ്മളിൽ തന്നെയുണ്ട്. പലർക്കും ഈ ഇതൊന്നും ഉൾക്കൊള്ളാതെ പോകുന്ന ഒരുപാട് ആളുകൾ. നമ്മൾ ഇങ്ങനെ ആയി പോകരുത് എന്നത് അള്ളാഹുവിന് നിർബന്ധമുണ്ട്. അള്ളാഹുവിന് നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തണം എന്നാണല്ലോ ആഗ്രഹം. അതുകൊണ്ട് കിബ്ർ എന്നത് സ്വർഗത്തിലെത്താൻ തടസ്സമാകുന്ന ഒരു സംഗതിയാണ് എങ്കിൽ അതെത്താതിരിക്കാൻ, അത് വരാതിരിക്കാൻ, അതിലകപ്പെടാതിരിക്കാൻ ആണ് പൂർവികരായിട്ടുള്ള അകപ്പെട്ടു പോയ മനുഷ്യരുടെ ചരിത്രം അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ തിരിച്ചറിവോടുകൂടി അവർക്ക് അത്തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് വന്നതെന്നുണ്ടെങ്കിൽ നമ്മളും മനസ്സിലാക്കുക, നമ്മൾ വല്ലാതെ തെറ്റുമ്പോൾ അള്ളാഹു എന്തായാലും നമ്മുടെ നേരെയും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ അയച്ചേക്കുന്നു. നമുക്കൊരിക്കലും അതൊന്നും ഉൾക്കൊള്ളാൻ പോലും, ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. അള്ളാഹു നമ്മളെ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും എല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകുകയും നമ്മളെല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൽ കനത്ത പരീക്ഷണങ്ങൾ, ജീവിതത്തിന്റെ ഏത് തരത്തിലുള്ളതാകാം, എല്ലാവിധത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, കണ്ണീരും വേദനകളുമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രതിബന്ധങ്ങളിൽ, പ്രയാസങ്ങളിൽ അവർ വല്ലാതെ പെട്ടുപോയിട്ടുണ്ട്. പരമദയാലുവായ അള്ളാഹുവെ, അവർക്കൊക്കെ നീ ആശ്വാസവും സമാധാനവും നൽകണം. നമ്മുടെ മുമ്പിൽ ഇപ്പൊ എപ്പോഴും വരുന്നത് ഫലസ്തീൻ ജനതയാണ്, കാരുണ്യവാനായ തമ്പുരാൻ. അള്ളാഹു ഇങ്ങനെ നോക്കാണ്, അവരെയും പരീക്ഷിച്ചിട്ട് എത്രത്തോളം അവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിനെ ഉൾക്കൊള്ളാനും ക്ഷമ അവലംബിക്കാനും ഒക്കെ സാധിക്കുമെന്ന്. അവസാനം അന്തിമമായിട്ടുള്ള വിജയം നമുക്കറിയാം അത്തരത്തിലുള്ള ക്ഷമാലുക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ എല്ലാവിധത്തിലുള്ള കാരുണ്യവും അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവരുടെ മേൽ വർഷിക്കുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ പരീക്ഷണത്തെയും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തിരിച്ചറിവിന്റെ പാഠങ്ങളിലൂടെ നല്ല മനുഷ്യരായി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ദിവസവും നല്ല രീതിയിൽ തന്നെ അള്ളാഹുവിന് വഴിപ്പെട്ടും അള്ളാഹുവിനെ ഓർത്തും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചും ജീവിക്കും. ആത്യന്തികമായ സ്വർഗം ലഭിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين برحمتك يا ارحم الراحمين اللهم صل وسلم على عبدك ونبيك محمد صلى الله عليه وسلم وعلى اله وصحبه اجمعين وسلام على المرسلين والحمد لله رب العالمين السلام عليكم ورحمه الله